ഹായ് എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ SBI ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി പ്രൊബേഷണറി ഓഫീസർ തസ്തികയിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ 7/9/2023 മുതൽ 27/9/2023 വരെ അപേക്ഷിക്കാനുള്ള നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ശമ്പളത്തിൽ വിവിധ സ്റ്റേറ്റ് ബാങ്കുകൾ കേരളത്തിലും ഒഴിവുകളുണ്ട്. 2000-ൽ അധികം ഒഴിവുകളാണ് ടോട്ടൽ നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള യുവതി വാക്കുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. മിനിമം നിങ്ങൾക്ക് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി പ്രൊബേഷണറി ഓഫീസർ തസ്തികയിലേക്ക് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ 7/9/2023 മുതൽ 27/9/2023 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് ഇന്ത്യയിലെ വിവിധ സ്റ്റേറ്റ് ബാങ്കുകൾ കേരളത്തിലും ഒഴിവുകളുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസും ഒക്കെ താഴെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുവഴി വ്യക്തമായിട്ട് തന്നെ ഓരോന്നും സിലബസും മറ്റ് കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ഡേറ്റ് പറഞ്ഞു 7/9 മുതൽ 27/9/2023 ആണ്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീസൊക്കെ സെയിം ഡേറ്റ് തന്നെയാണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. ഓൺലൈനായിട്ടുള്ള പ്രിലിമിനറി എക്സാം ഉണ്ടായിരിക്കുന്നത് ഇതിലേക്ക് 2023 എക്സാം ഉണ്ടായിരിക്കുക. അതിൻ്റെ ഓൺലൈനായിട്ട് പ്രിലിമിനറി എക്സാം ഉണ്ടായിരിക്കുക. മെയിൻ എക്സാം ജനുവരി 2023 ഡിസംബർ നെക്സ്റ്റ് ഇയർ 2024 ജനുവരി മാസങ്ങളിലായിരിക്കും മെയിൻ എക്സാം ഉണ്ടായിരിക്കുക. അതുപോലെ ഇൻ്റർവ്യൂ ഗ്രൂപ്പ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നത് January-February മാസങ്ങളിലായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ വേക്കൻസി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ കറൻറ്റ് വേക്കൻസി നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് SC 300, ST 150, OBC 540, EWS 200, General 810 ആയി മൊത്തം വേക്കൻസി 2000 വേക്കൻസി. അതുപോലെ PWD കാൻഡിഡേറ്റ്സിന് കുറച്ച് വേക്കൻസികൾ മാറ്റി വെച്ചിട്ടുണ്ട്. 80 വേക്കൻസികൾ അതിലേക്ക് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും വേക്കൻസി ഡീറ്റെയിൽസും ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് എല്ലാ താഴെ നിന്നും ലഭിക്കുന്നതാണ്. പിന്നെ അതിൽ പറഞ്ഞിരിക്കുന്നത് എസെൻഷ്യൽ അക്കാദമിക്കൽ ക്വാളിഫിക്കേഷൻ, നിങ്ങൾക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് 31/12/2023 കണക്കാക്കിയിട്ടായിരിക്കും. അതിനു മുമ്പ് നിങ്ങൾ ഗ്രാജുവേറ്റ് ഇൻ എനി ഡിസിപ്ലിൻ ഫ്രം എ റയഗനൈസ്ഡ് യൂണിവേഴ്സിറ്റി ഓർ എനി ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ റയഗനൈസ്ഡ് ആസ് സച്ച് ആസ് ബൈ ദ സെൻട്രൽ ഗവൺമെൻറ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും അംഗീകൃത സർവകലാശാല നിന്ന് ലഭിച്ച ഒരു ഗ്രാജുവേറ്റ് ഡിഗ്രി, ഏതെങ്കിലും അംഗീകൃത ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ദോസ് ഹു ആർ ഇൻ ദി ഫൈനൽ ഇയർ ഓർ സെമസ്റ്റർ ഓഫ് ദർ ഗ്രാജുവേഷൻ മേ ആൾസോ അപ്ലൈ പ്രൊവിഷണലി സബ്ജക്റ്റ് ടു ദി കണ്ടീഷൻ ദാറ്റ് ഇഫ് കാൾഡ് ഫോർ ഇൻ്റർവ്യൂ ദേ വിൽ ഹാവ് ടു പ്രൊഡ്യൂസ് പ്രൂഫ് ഓഫ് ഹാവിങ് പാസ് ദ ഗ്രാജുവേഷൻ എക്സാമിനേഷൻ ഓൺ ബിഫോർ 31/31st December 2023. ഇപ്പോൾ ഫൈനൽ ഇയർ എക്സാം എഴുതുന്ന അല്ലെങ്കിൽ എക്സാമിന് അറ്റൻഡ് ചെയ്ത് റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന ആളുകൾ, അതുള്ള ആളുകൾക്കൊക്കെ, ഫൈനൽ ഇയർ ആയിട്ടുള്ള ആളുകൾക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ അവർ 31/12/2023 ഈ വർഷം ഡിസംബർ മാസത്തിന് മുകളിൽ നിങ്ങൾ ആ ഡിഗ്രി ക്വാളിഫിക്കേഷൻ നേടിയിരിക്കണം. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റും മറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇൻ്റർവ്യൂവിന് ഹാജറാകുമ്പോൾ നിങ്ങൾ കാണിച്ചാൽ മതി, പ്രൊഡ്യൂസ് ചെയ്താൽ മതി എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫൈനൽ ഇയർ ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാവുന്നതാണ് ഈ ഒരു എക്സാം. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 21 വയസ്സാണ് മിനിമം ഏജ് ലിമിറ്റ് വേണ്ടത്. അതുപോലെ തന്നെ മാക്സിമം 30 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 21 വയസ്സ് മുതൽ മാക്സിമം 30 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ SC ST കാൻഡിഡേറ്റ്സ്, SC ST ക്ക് 5 വയസ്സും അതുപോലെ OBC ക്ക് 3 വയസ്സിൻ്റെ, ഇപ്പോൾ SC ST ക്ക് 35 വയസ്സ് വരെയും OBC ക്ക് 33 വയസ്സ് വരെയുള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഓൺലൈനായിട്ടാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. ഇതിൻ്റെ പ്രിലിമിനറി എക്സാം ഉണ്ടായിരിക്കും. പ്രിലിമിനറി എക്സാം ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉണ്ടാകും 30 ക്വസ്റ്റ്യൻസ്, അതുപോലെ ക്വാണ്ടിറ്റി ആപ്റ്റിറ്റ്യൂഡ് 35, റീസണിങ് എബിലിറ്റി 35, അതുപോലെ തന്നെ പിന്നെ മെയിൻ എക്സാം ഉണ്ടായിരിക്കും. മെയിൻ എക്സാമിൻ്റെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. റീസണിങ് കമ്പ്യൂട്ടർ ആപ്റ്റിറ്റ്യൂഡ്, ഡാറ്റ അനാലിസിസ് ആൻഡ് ഇൻ്റർപ്രിട്ടേഷൻ, ജനറൽ ഓർ എക്കണോമി ഓർ ബാങ്കിങ് അവയർനെസ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് തുടങ്ങിയ വിഭാഗങ്ങളും അതിലുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. ബാക്കി ഇതിൻ്റെ ശമ്പളം മറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് ബേസിക് ശമ്പളം 41,960 രൂപയായിരിക്കും. മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ കൂട്ടിയിട്ട് നിങ്ങൾക്ക് ഏകദേശം 60,000 രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കാനുള്ള ഒരു പോസിബിലിറ്റി ഫസ്റ്റ് സ്റ്റാർട്ടിങ് തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് 750 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുക. എന്നാൽ ഇതിലേക്ക് SC ST PWD കാൻഡിഡേറ്റ്സ് ഒന്നും ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടതില്ല. അവർക്ക് ജസ്റ്റ്
അപ്ലൈ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്, ബാക്കി എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ എക്സാം സെൻറ്റർ കേരളത്തിൽ വരുന്നത് ആലപ്പുഴ, കണ്ണൂർ, കൊച്ചി, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങളിലും, അതുപോലെ മെയിൻ എക്സാം കൊച്ചി, തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങളിലായിരിക്കും ഇതിൻ്റെ എക്സാം സെൻറ്റർ ഉണ്ടായിരിക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ തന്നെ ഫോളോ ചെയ്യുക. നമുക്കതിലും അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. താങ്ക് യു ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ.